ഈ ഒരു സാരി എനിക്ക് പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു. അതും ഒരു ദിവസം തന്നെ ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാരിന്റെ ഉള്ളിൽ എന്തൊരു പേപ്പർ എന്നുള്ളവരെ വിചാരിച്ചിട്ടുണ്ടാവും. കാരണം നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഡെയിലി വരുന്നുണ്ട്. ഏത് സാരിയാണെന്ന് എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരോട് ഞാൻ എഴുതിയിടാൻ വേണ്ടിയിട്ട് പറഞ്ഞ സംഭവമാണ് കേട്ടത്. സാരിക്ക് ഏകദേശം 8,000 ആണ് വന്നിട്ടുള്ളത്. ബ്രൈഡൽ സാരി ഒന്നും അല്ലാന്നാണ് എന്റെ ഒരു ഓർമ്മയിൽ. എനിക്കതൊന്ന് ചോദിക്കാനുള്ള ടൈമും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ഹെർബറി ആയിരുന്നു. അത് വിചാരിച്ച് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ വീഡിയോസ് ഒന്നും എടുക്കണ്ടെന്ന്. പക്ഷെ എനിക്ക് ഈ ഒരു സാരിയുടെ കളർ എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ഇത്ര ഡാർക്കും അല്ല, കുറച്ചും കൂടെ ലൈറ്റ് ആണ് സാരി വന്നിട്ട്. എനിക്ക് പ്രീപ്ലീറ്റ് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടാൽ തന്നെ മനസ്സിലാവല്ലോ, ഒരു ലാവൻഡർ ആയിട്ടുള്ള ഒരു കളറാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടം. പ്രീപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നല്ല ഭംഗി ഉണ്ടാക്കും ആൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഫോട്ടോസ് വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അടുത്ത് ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിനാണ് ബോക്സ് പ്ലേറ്റിംഗ് അല്ലെങ്കിൽ പ്രീ പ്ലീറ്റിംഗ് എന്ന് പറയാം. ഇതിനൊരിക്കലും സാരി ഡ്രേപ്പിംഗ് എന്ന് പറയില്ല. ആ ഒരു ഡൗട്ട് കൂടെ ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ചെയ്തെന്ന് വിചാരിക്കുന്ന. അപ്പോൾ ഇതേപോലെ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുള്ളൂ.